ഉടുപ്പിയിൽ നിന്ന് ദാരുണമായൊരു സംഭവം കൂടി വരുന്നുണ്ട് രജനി. അവിടെ കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ 9 മരണം എന്നുള്ളതാണ്. 3 കെട്ടിടം തകർന്നിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. തെരച്ചിൽ എന്തായാലും തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ധനേഷ് രവീന്ദ്രനാണ് ദില്ലിയിൽ നിന്ന് ചേരുന്നത്. ധനേഷ്, പറയൂ, എന്താണ് ഈ അപകടം സംഭവിച്ചത്? എങ്ങനെയാണ്, പരിക്കേറ്റവരുണ്ടോ? അവരുടെ സ്ഥിതി എന്താണ്? പ്രജ്വല, രജനി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു പിയിലെ പല ഭാഗങ്ങളിലും അതിശക്തമായ മഴയാണ്. ഈ ജലനിരപ്പൊക്കെ തന്നെ നദികൾ ഉയരുന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിൽ മീററ്റിലും കഴിഞ്ഞ 2-3 ദിവസമായി ശക്തമായ ഒരു മഴ പെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ആ കനത്ത മഴയെ തുടർന്നാണ് കുറച്ച് പഴയതായ ഒരു 3 കെട്ടിടം തകർന്നു വീണത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 15 പേരെ ആദ്യഘട്ടത്തിൽ രക്ഷപ്പെടുത്തി എന്നുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ മരണം അത് 9 കടന്ന് 10 എത്തി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഏതായാലും നിരവധി ആളുകൾ ഇതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു സംശയത്തെ തുടർന്ന് മനുഷ്യ ഗന്ധം മണത്തെടുക്കാൻ കഴിയുന്ന നായ്ക്കളെ അടക്കം കൊണ്ടുവന്നുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈ കെട്ടിടം മുഴുവനായി തന്നെ തകർന്നു വീഴുന്നൊരു സാഹചര്യമായിരുന്നു. ഏതായാലും 10 മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില 10 പേർ ചികിത്സയിലാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇടപെട്ട യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എല്ലാവർക്കും ചികിത്സ സൗജന്യമാക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായധനമായി 4 ലക്ഷം ഇപ്പോൾ ഉടനടി നൽകാനും ഒരു തീരുമാനത്തിലേക്ക് വരുന്നൊരു സാഹചര്യമാണ്. ഏതായാലും ഒരു പഴയ കെട്ടിടമാണ്, അവിടെ ഇത്രയും പേർ താമസിച്ചിരുന്നു. മാത്രമല്ല കെട്ടിടത്തിന് മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ബാക്കിയാണ്. ഏതായാലും തെരച്ചിൽ തുടരുകയാണ്. 10 മരിച്ചു എന്നാണ് ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ട്. ശരി, ധനേഷാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക് വരാം. പ്രത്യേകിച്ച് കായിക ലോകത്തടക്കം ഇന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങാം.